വെൽക്കം ടു കാന്റില ഫിസിക്സ് അക്കാഡമി. ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് HSA ഫിസിക്കൽ സയൻസ് ഓൺലൈൻ കോച്ചിങ്ങിൽ ജോയിൻ ചെയ്തിട്ടുള്ള സ്റ്റുഡൻസിന് പ്രൊവൈഡ് ചെയ്യുന്ന മറ്റൊരു വീഡിയോ സീരീസ് ആണ്. സോ ആർക്കെങ്കിലും ഓൺലൈൻ കോച്ചിങ്ങിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സ്ആപ്പ് ചെയ്യേണ്ട നമ്പർ +9179497 1419 എന്ന് പറയുന്ന നമ്പറിലേക്ക് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്യുക. കോഴ്സ് ഫീസ് എന്ന് പറയുന്നത് 20K rupees ആയിരിക്കും. റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളായിരിക്കും. ടെലഗ്രാം ആപ്പ് വഴിയാണ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുക. സോ കഴിഞ്ഞ വീഡിയോസിൽ നമ്മൾ ഐസോടോപ്പ് എന്താണ്, ഐസോബാർ എന്താണ്, ഐസോ ടോണ് എന്താണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ദെൻ ഈ ഒരു വീഡിയോയിൽ നമ്മളിനി എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പോകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു ടോപ്പിക്കാണ്, ഐസോ ഡയഫറുകൾ. ഐസോ ഡയഫറുകൾ എന്ന് പറയുന്ന ഒരു സംഗതിയാണ്, ഐസോട്ടോൺ പോലെ തന്നെ വരുന്ന മറ്റൊരു സംഗതിയാണ് ഐസോ ഡയഫറുകൾ എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഐസോ ഡയഫറിൻ്റെ ഡെഫിനിഷനിലേക്ക് പോകുന്നതിനേക്കാൾ മുൻപായിട്ട് നമുക്ക് ആ സംഗതി ഒന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ കയ്യിൽ ഒരു ഗ്രൂപ്പ്, ഒരു രണ്ട് ന്യൂക്ലിയസുകൾ അവർ തരികയാണ്. ഇത് യുറേനിയം 238-92, ഇതുപോലെ തന്നെ ഇത് നമ്മുടെ തോറിയം 90-234 നമുക്ക് തന്നേക്കുന്നത്. അങ്ങനെ ചോദിക്കുകയാണ്, ഇതൊരു ഐസോ ഡയഫർ ആണോ എന്നാണ് ക്വസ്റ്റ്യനിൽ ചോദിക്കുക. അതാണോ അല്ലേ എന്നുള്ളത് നമുക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാം. അത് നമുക്കറിയാം, ഈ 92 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്, നമ്പർ ഓഫ് പ്രോട്ടോൺ ആണല്ലേ, അല്ലെങ്കിൽ സെഡ് എന്ന് പറയാനായിട്ട് പറ്റും. ഓക്കെ, സോ നമ്പർ ഓഫ് പ്രോട്ടോൺ ദാറ്റ്സ് ഈക്വൽ ടു നമുക്ക് എന്ത് പറയാൻ പറ്റും, 92. 238 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്, മാസ് നമ്പറാണ് എന്ന് പറയുകയാണെങ്കിൽ അത് നമ്പർ ഓഫ് പ്രോട്ടോൺ പ്ലസ് ന്യൂട്രോൺ ആണ് എന്നുള്ളതറിയാം. ഇതിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് 238. ഇനി നമ്പർ ഓഫ് ന്യൂട്രോൺസ് കാണണം. നമ്പർ ഓഫ് ന്യൂട്രോൺസ് എന്ന് പറഞ്ഞാൽ അത് -Z ആണ്. അതായത് 238-92 നിങ്ങൾ ചെയ്യുക. അപ്പോൾ 238-92 നിങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ 146 എന്ന് പറയുന്ന ഒരു വാല്യൂ കിട്ടും. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ന്യൂട്രോൺ നമ്പർ മൈനസ് പ്രോട്ടോൺ നമ്പർ കാണാം. അപ്പോൾ എത്രയായിട്ട് മാറും, 146-92. 146-92 എന്ന് പറയുമ്പോൾ നിങ്ങളുടെ എന്ത് കിട്ടി, 54 എന്ന് പറയുന്ന ഒരു ആൻസറും കിട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഇത് വെച്ചിട്ട് സെഡ് വാല്യൂ കണ്ടെത്തി, എയുടെ വാല്യൂ കണ്ടെത്തി, നമ്പർ ഓഫ് ന്യൂട്രോൺസ് -Z വെച്ചപ്പോൾ 146 എന്ന് കിട്ടി, ദെൻ പ്രോട്ടോൺ നമ്പറും ന്യൂട്രോൺ നമ്പറും തമ്മിൽ മൈനസ് ചെയ്തപ്പോൾ 54 എന്ന് ഇവിടെ കിട്ടി കഴിഞ്ഞു. ഓക്കെ, സിമിലർലി ഇപ്പുറത്തേക്ക് നോക്കുക. തോറിയത്തിന്റെ കേസിൽ ഇസഡ് ഈക്വൽ ടു നമ്പർ ഓഫ് പ്രോട്ടോൺ ഈക്വൽ ടു 90 കിട്ടി. അതുപോലെ തന്നെ എയുടെ വാല്യൂ എന്ന് പറയുന്നത് 234 ആണ് എന്നുള്ളത് നമുക്കിവിടെ കിട്ടി കഴിഞ്ഞു. ഇനി ഇതിൽ നിന്ന് നമ്മളിനി എന്ത് കാണാൻ പോവാണ്, എന്നിന്റെ വാല്യൂ കാണുകയാണ്. സോ എന്നിന്റെ വാല്യൂ എന്ന് പറയുമ്പോൾ -Z ആണ്. ദറ്റ് ഈസ് 234-90 ചെയ്യുമ്പോൾ ഇവിടെ 144 എന്ന് പറയുന്ന ഒരു സംഗതി നമുക്കവിടെ കയറി വരും. ഇനി അടുത്ത സ്റ്റെപ്പിൽ ന്യൂട്രോൺ മൈനസ് പ്രോട്ടോൺ ചെയ്യുകയാണ്. അപ്പോൾ 144-, നമ്മൾ എന്ത് ചെയ്യുന്നു, 90 ചെയ്യാണ്. അപ്പോൾ നമുക്കിവിടെ എത്ര വരും, 54 എന്ന് പറയുന്ന ഒരു റിസൾട്ട് ഇവിടെ കയറി വരികയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ ഇതിനെ ബേസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ എന്ത് പറയാനായിട്ട് പോകുന്നത്, ഐസോ ഡയഫറുകൾ എന്നുള്ള വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഐസോ ഡയഫർ എന്ന് പറഞ്ഞാൽ ഇത്രയും ഉദ്ദേശിക്കുന്നുള്ളൂ, ഈ പ്രോട്ടോണുകളുടെയും ന്യൂട്രോണുകളുടെയും വ്യത്യാസം എടുക്കുക. അപ്പോൾ ഇവിടെ എടുത്തപ്പോൾ വ്യത്യാസം എന്ന് പറയുന്നത് 54. ഇവിടത്തെയും പ്രോട്ടോണിൻ്റെയും ന്യൂട്രോണിൻ്റെയും വ്യത്യാസം കാണാം. അപ്പോൾ എത്ര കിട്ടി, 54 എന്ന് കിട്ടി. അപ്പോൾ ഇവിടെ നമുക്ക് 54 എന്ന് കിട്ടി, ഇവിടെയും നമുക്ക് 54 എന്ന് കിട്ടി. ഇങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ന്യൂക്ലിയസുകളുടെ അല്ലെങ്കിൽ ന്യൂക്ലിയൈഡുകളുടെ ആ ഒരു പെയറിനെ, അല്ലെങ്കിൽ ആ ഒരു പെയർ എന്ന് പറയുമ്പോൾ എൻ്റെ മലയാളം പെയറിൻ്റെ മലയാളം നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഒന്ന് പെയർന്ന് ഒന്ന് മെൻഷൻ ചെയ്യണം. അപ്പോൾ എന്തായാലും മാറി, ന്യൂട്രോണുകളുടെയും പ്രോട്ടോണുകളുടെയും വ്യത്യാസം എന്ന് പറയുന്നത് ഇവിടെ എന്തായാലും മാറുകയാണ് ചെയ്യുന്നത്, തുല്യമാവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ തുല്യമാവുകയാണ് എന്നുണ്ടെങ്കിൽ ഈ രണ്ട് ന്യൂക്ലിയസുകളും എന്താണെന്ന് പറയാം, ഐസോ ഡയഫറുകളാണ് എന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ പറയാനായിട്ട് സാധിക്കും.
അപ്പോൾ പ്രോട്ടോണുകളുടെയും ന്യൂട്രോണുകളുടെയും എണ്ണങ്ങളുടെ വ്യത്യാസം തുല്യമായി വരുന്ന മൂലകങ്ങളുടെ ആറ്റങ്ങളെ നമുക്ക് എന്ത് പറയാനായിട്ട് സാധിക്കും? ഐസോ ഡൈഫറുകൾ എന്ന പേരിൽ പറയാനായിട്ട് സാധിക്കും. ഇനി അടുത്തതായിട്ട് നമുക്കിവിടെ പഠിക്കാനുള്ളതാണ് ഐസോമർ എന്ന് പറയുന്ന മറ്റൊരു സംഗതി. ഐസോമർ എന്ന് പറഞ്ഞിട്ട് ഉദ്ദേശിക്കുന്നുള്ളൂ ഒരേ തന്മാത്ര സൂത്രവും വ്യത്യസ്ത ഘടനയുമുള്ള സംയുക്തങ്ങളാണ് ഐസോമറുകൾ എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരേ തന്മാത്ര വാക്യവും വ്യത്യസ്ത ഘടനാവാക്യവുമുള്ള സംയുക്തങ്ങളെയാണ് എന്തെന്ന് പറയണത് ഐസോമർ എന്ന പേരിൽ റെപ്രസെന്റ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഐസോമറിന്റെ എക്സാമ്പിളായിട്ട് നമുക്കിവിടെ പറയാനായിട്ടുള്ളത് ഗ്ലൂക്കോസ്. ഇപ്പൊ ഗ്ലൂക്കോസിന്റെ എന്ന് പറയുമ്പോൾ ഗ്ലൂക്കോസിന്റെ ആ ഫോർമുല C6H12O6 എന്നുള്ളതാണ്. അപ്പൊ ഇതാണ് ഇതിന്റെ തന്മാത്ര ഇതെന്ന് പറയുന്നത്. ഇനി ഇതിൽ വരുന്ന മറ്റൊരു സംഭവമാണ് ഫ്രക്ടോസ്. ഈ ഫ്രക്ടോസിന്റെ തന്മാത്രവാക്യം നോക്കുകയാണെങ്കിൽ C6H12O6 എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ നോക്കിയേ, ഇതിന്റെ തന്മാത്രവാക്യം രണ്ടിലും സെയിമാണ്, C6H12O6. ഇതിന്റെ C6H12O6. അപ്പൊ രണ്ടിന്റെ തന്മാത്രവാക്യം സെയിം ആയിട്ട് മാറി. പക്ഷെ ഇതിന്റെ ഫിഗർ അല്ലെങ്കിൽ എന്താ പറയുക, ഘടന എന്ന് പറയുന്നത്, സ്ട്രക്ചർ എന്ന് പറയുന്നത് ഡിഫറെന്റ് ആണോ എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പൊ ഗ്ലൂക്കോസിന്റെ പടം നമുക്ക് വരയ്ക്കാം. 1, 2, 3, 4, 5, 6 കാർബണാറ്റാണ് മാർക്ക് ചെയ്യേണ്ടത്. 1, 2, 3, 4, 5, 6 ഇവിടെയായിട്ട് ഇനി എത്ര 12 ഹൈഡ്രജൻ ആറ്റം ഉണ്ട്. അപ്പൊ അതിൽ ഒരു ഹൈഡ്രജൻ ആറ്റം ഇവിടേക്ക് പോകുന്നു. ഈ കാർബണും കൂടി ബോണ്ട് ഫോം ചെയ്യുന്നു. പിന്നെ രണ്ട് ബോണ്ട് ബാക്കിയുണ്ട്. ഈ രണ്ട് ബോണ്ടിലേക്ക് ആര് വരുന്നു, ഓക്സിജൻ കയറി വരികയാണ് ചെയ്യുന്നത്. ദെൻ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു എച്ച് വരും. ഈ ഭാഗത്തായിട്ട് ഒ എച്ച് ആണ് കയറി വരിക. ഈ കാർബണയ്ക്കും ഇതുപോലെ ഇങ്ങനെ കണക്ഷൻ ഉണ്ടായിരിക്കും. അപ്പോൾ എച്ച് വന്നു, ഒ എച്ച് വന്നു. ഇനി ഇപ്പുറത്തേക്ക് ഇവിടെയാണ് അടുത്തതിൽ എച്ച് വരിക. ഈ ഭാഗത്തായിട്ട് ഇനി എന്ത് വരും, ഒ എച്ച് കയറി വരും. കേട്ടില്ലേ, ഇനി ഇവിടെ ഒ എച്ച് കയറി വരും, ഈ ഭാഗത്തായിട്ട് എച്ച് കയറി വരും. ഓക്കെ, ഇനി എന്ത് സംഭവിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഭാഗത്ത് ഒ എച്ച്, ഈ ഭാഗത്ത് എച്ച് വരും. ഇനി ഇവിടെ CH2OH. അപ്പോൾ 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 12 12 ഹൈഡ്രജനാറ്റായി. 1, 2, 3, 4, 5, 6 6 ഓക്സിജൻ മാറ്റം നമുക്കിവിടെ കിട്ടിയേക്കാം. അപ്പൊ ഇതാണ് ഗ്ലൂക്കോസിന്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത്. ഇനി ഫ്രക്ടോസിന്റെ സ്ട്രക്ചർ നമുക്ക് മാർക്ക് ചെയ്യാം. അതിലും 6 കാർബണാറ്റം തന്നെയാണുള്ളത് അല്ലെ. അപ്പോൾ 1, 2, 3, 4, 5, 6 കണക്ഷൻ കൊടുക്കാം. 1, 2, 3, 4 കണക്ഷൻ കൊടുത്തു. ഇനി ഇവിടെ നോക്കുക, ഇവിടെ CH2OH ഇവിടെ കയറി വരും. പിന്നെ ഇവിടെ ഒരു ഡബിൾ ബോണ്ട് കൊടുത്തിട്ട് ഇവിടെ ഒരു O വരും, ഇവിടെ ഒരു H വരും, ഇവിടെ ഒരു OH വരും. ദെൻ ഇവിടെ ഒരു OH വരും, ഇവിടെ ഒരു എച്ച് വരും, ഇവിടെ ഒരു ഒ എച്ച് വരും, ഇവിടെ ഒരു എച്ച് വരും. ദെൻ താഴെ CH2OH. അപ്പോൾ ഇവിടെയും ഹൈഡ്രജൻ ആറ്റം എല്ലാം സെയിമാണ്. ഓക്സിജനാറ്റത്തിന്റെ എണ്ണവും കാർബണാറ്റത്തിന്റെ എണ്ണവും ഇതിലെല്ലാത്തിലും സെയിം തന്നെയാണ്. പക്ഷെ സ്ട്രക്ചർ എന്തായിട്ട് മാറിയേക്കാണ്, ഡിഫറെന്റ് സ്ട്രക്ചറായിട്ട് മാറി. ഈ തന്മാത്രവാക്യം എന്ന് പറയുന്നത് രണ്ടും എന്തായിട്ട് മാറിയേക്കാണ്, തുല്യമായിട്ട് മാറുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെ വരുന്ന ഈ സംഗതിനെ പറയുന്ന പേരാണ് എന്തെന്ന് പറയുന്നത് ഐസോമർ എന്ന പേരിൽ റെപ്രസെന്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരേ തന്മാത്രവാക്യവും വ്യത്യസ്ത ഘടനാവാക്യവുമുള്ള സംയുക്തങ്ങളെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത് ഐസോമർ എന്ന പേരിൽ റെപ്രസെന്റ് ചെയ്യുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് ന്യൂക്ലിയർ ഫോഴ്സ് എന്താണ്, പിന്നെ നമുക്കത് കഴിഞ്ഞിട്ട് മാസ് ഡിഫക്റ്റ് എക്സ്പ്ലെയിൻ ചെയ്യണം, ബൈൻഡിങ് എനർജി അങ്ങനെയുള്ള കുറേ സംഗതികൾ കയറി വരുന്നുണ്ട്. അതൊക്കെ എന്താണെന്നുള്ളത് 1 by 1 ആയിട്ട് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാം. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനി വീണ്ടും കാണാം. ബൈ ബൈ.